ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മൈൻക്രാഫ്റ്റ് പെർഫെക്റ്റ് ഐഡിയയിലേക്കാണ്. നമ്മൾ വീഡിയോൻ്റെ ചാനലിൻ്റെ പേര് മാറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ഇപ്പോൾ വേറൊരു പേരാണ് വെച്ചേക്കുന്നത്, എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, വല്ല നല്ലൊരു പേര് നമ്മുടെ യൂട്യൂബ് ചാനൽ വേണം. നിങ്ങൾ കാണുന്നവരൊന്നും ഒന്നും പറയുന്നൊന്നുമില്ല ഗൈസ്. നിങ്ങളെന്ത് ഇങ്ങനെ അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന എഴുതിയിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നത്. നിങ്ങൾ കുറേ പേര് കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ ആരും ലൈക്കൊന്നും അടിക്കുന്നില്ല. കാണും, പക്ഷെ എന്നിട്ട് എല്ലാം നോക്കിയിട്ട് പോവും. അപ്പം നിങ്ങൾ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ വെറുതെ എന്തേലും ഒക്കെ ആവാം എന്ന് കരുതിയിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇട്ടത് തന്നെ. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, കാരണം എൻ്റെ ഫോണിൽ അത്രയ്ക്കുള്ള കപ്പാസിറ്റി ഒക്കെ ഉള്ളൂ ഗൈസ്. ഒരു പൊട്ടറ്റോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പം ഞാൻ ചെയ്യുന്നത് തന്നെ വെറും ഒരു പൊട്ട ഫോണാണ്. സോ ഞാനിത് ചെയ്തിട്ട് ഇടുന്നത് വേറെ ഫോണിലേക്ക്. അപ്പോൾ ആ ഫോണിലേക്ക് അയക്കാൻ ഇത് ആവില്ല, അധികം സമയം എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ വെറുതെ ഒരു ആടിനെ കൊല്ലാം എന്നൊക്കെ പറയാം. 17 ഓക്കെ കത്തി ഉണ്ടാക്കാനുള്ള എല്ലാം കിട്ടിക്കഴിഞ്ഞു. ഗൈസ്, നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര പെട്ടെന്ന് ചാവില്ല. ആ സമയം നിങ്ങൾ ഇങ്ങനെ അടിച്ച് വെക്കുക. മര്യാദ ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു നക്ഷത്രം പോലെ സാധനം പോകും, പക്ഷെ അങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് നല്ല ഡാമേജ് പോയിന്. നിങ്ങൾ അങ്ങനെ ഒന്ന് അടിച്ച് നമ്മൾ ചാടുക, കൊടുക്കുക. ഞാൻ അത്ര പ്രാക്ടീസ് ചെയ്തിട്ടൊന്നും ഇല്ല. കണ്ടോ, കുതിര വരെ പെട്ടെന്ന് നിർത്തും ഗൈസ്. നമുക്ക് ആടിനെ കൊന്നിട്ട് വരാം ഗൈസ്. ഇതാ ഇപ്പം എനിക്ക് എല്ലാണ്ട് ഇങ്ങോട്ട് ഓടി വരും. എത്ര എണ്ണം ഉണ്ട്? ഞാൻ വെറും ഒരെണ്ണമാണ് ഇട്ടത്. അപ്പം ഞാൻ കൂട് തുറന്നിട്ടായിരുന്നു ഉള്ളത്. അതുകൊണ്ട് നമുക്ക്